ശാരീരികവും മാനസികവും വൈകാരികവുമായി സ്വയം തിരിച്ചറിയാനും മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പരമാവധി പ്രയോജനപ്പെടുത്താനുമുള്ള കഴിവാണ് സ്വയം നേടിയെടുക്കുന്ന പാണ്ഡിത്യം അഥവാ സെൽഫ് മാസ്റ്ററി. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ എന്നിവയിലുള്ള അവബോധം, മനസ്സിലാക്കൽ, നിയന്ത്രണം എന്നിവയിലൂടെയാണ് ഇത് നേടിയെടുക്കുന്നത്. സെൽഫ് മാസ്റ്ററിയെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, സെൽഫ് അവയർനെസ്. നമ്മുടെ സ്വന്തം ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ എന്നിവ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവാണ് സെൽഫ് അവയർനെസ് അഥവാ സ്വയം അവബോധം. ഇത്തരം കഴിവുള്ളവർക്ക് സ്വയം ഉണ്ടാകുന്ന തോന്നലുകൾ തിരിച്ചറിയാനുള്ള പ്രാപ്തിയും നിലവിലെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള അവബോധവും ആത്മപരിശോധന നടത്തുവാനുള്ള ശേഷിയും കൂടുതലായിരിക്കും. രണ്ട്, സെൽഫ് അണ്ടർസ്റ്റാൻഡിംഗ് അഥവാ സെൽഫ് അക്നോളജ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എന്തിനാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള നമ്മുടെ കഴിവാണ് സ്വയം കണ്ടെത്തലുമായി അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ, വികാരങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് യുക്തിസഹമായ ധാരണ രൂപപ്പെടുത്താൻ സെൽഫ് അണ്ടർസ്റ്റാൻഡിംഗ് സഹായകരമാണ്. നമ്മുടെ ശക്തികൾ, ബലഹീനതകൾ, വിശ്വാസങ്ങൾ, മനോഭാവങ്ങൾ, ഉദ്ദേശ്യങ്ങൾ, പ്രതിരോധങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ മനസ്സിലാക്കാനും അംഗീകരിക്കാനും ഇത് നമ്മെ അനുവദിക്കുന്നു. മൂന്ന്, സെൽഫ് കൺട്രോൾ. ശരിയായ ആത്മനിയന്ത്രണം അഥവാ സെൽഫ് കൺട്രോൾ മികച്ച അക്കാദമിക വിജയം, മികച്ച ആരോഗ്യം, ബന്ധം, ജീവിത വിജയം എന്നിവയുൾപ്പെടെ നിരവധി നേട്ടങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മനിയന്ത്രണം ശീലിക്കുന്നവർക്ക് ജീവിതത്തിൽ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടുന്നതിനായി പ്രേരണകൾ നിയന്ത്രിക്കുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കഴിവുണ്ടായിരിക്കും. സെൽഫ് മാസ്റ്ററി പരിശീലിക്കുന്നതിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന ചില പ്രതിബന്ധങ്ങളുണ്ട്. ഒന്ന്, സെൻഷ്വൽ ഡിസയർ. ഇന്ദ്രിയാനുഭവങ്ങളിൽ അടിമപ്പെടാനുള്ള മനുഷ്യന്റെ സ്വാഭാവിക ശീലങ്ങളെ ഇതിൽ ഉൾപ്പെടുത്താം. അമിത അളവിലുള്ള കാഴ്ചാനുഭവങ്ങളിലേക്ക് നയിക്കുന്ന സ്പോർട്സ്, സിനിമകൾ, വാർത്തകൾ, കമ്പ്യൂട്ടർ ഗെയിമുകൾ, സോഷ്യൽ മീഡിയ എന്നിവയും നിയന്ത്രണമില്ലാത്ത ഷോപ്പിംഗ് ശീലങ്ങൾ, ഭക്ഷണാസക്തി, ലൈംഗികാസക്തി എന്നീ കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിക്ക് വിഘാതം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. ക്ഷണികമായ സംതൃപ്തി പ്രദാനം ചെയ്യുന്ന ഇത്തരം ശീലങ്ങൾ സെൽഫ് മാസ്റ്ററി പരിശീലിക്കുന്നതിൽ നിന്നും വിമുഖത തോന്നാനുള്ള കാരണമായി കണക്കാക്കാവുന്നതാണ്. രണ്ട്, അവേർഷൻ അഥവാ ഹേറ്റ്റഡ്. മനുഷ്യന്റെ മാനസികാവസ്ഥ വളരെ സങ്കീർണമാണ്. മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന നീരസം, അശുഭചിന്തകൾ എന്നിവ പലപ്പോഴും ആ സമയത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചായിരിക്കും. ബാഹ്യ സംഭവങ്ങളെ കുറിച്ചുള്ള ചിന്തകളും ന്യായവിധികളും എങ്ങനെ ആയിരിക്കണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ മാത്രമേ സെൽഫ് മാസ്റ്ററി ശരിയായി പരിശീലിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്ന്, ഹെവിനെസ് അഥവാ ഡൽനെസ്. ഈ മാനസികാവസ്ഥയിൽ നിങ്ങൾക്ക് അലസത, ഊർജനഷ്ടം, പ്രചോദനത്തിന്റെ അഭാവം, ഉറക്കമില്ലായ്മ, വിഷാദം എന്നിവ അനുഭവപ്പെടാം. മാനസികവും ശാരീരികവുമായ പ്രയത്നങ്ങൾ നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടും സ്വയം ബന്ധനസ്ഥനായതായുള്ള തോന്നലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നാല്, റെസ്റ്റ്ലെസ്നെസ് ഓർ ഇനബിലിറ്റി ടു കാം ദ മൈൻഡ് ഓർ മങ്കി മൈൻഡ്. അസ്വസ്ഥമായ മനസ്സിന് വർത്തമാന നിമിഷത്തിൽ ജീവിക്കാൻ പ്രയാസമാണ്. ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടുകയോ ഭൂതകാലത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയോ ചെയ്യുന്ന മങ്കി മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് സെൽഫ് മാസ്റ്ററി വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അഞ്ച്, ഡൗട്ട്. വിജയത്തിലേക്കുള്ള വഴികളെക്കുറിച്ച് ഒട്ടേറെ സംശയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പരിശ്രമം നിർത്താനുള്ള സാധ്യത കൂടുതലായി. സംഭ്രമവും ഭയവും നിറഞ്ഞ ഇത്തരം വികാരങ്ങൾ അനാലിസിസ് പരാലിസിസ് എന്ന മനോഭാവമായി അറിയപ്പെടും.
ലക്ഷ്യങ്ങളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നും വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി യാതൊരു വിധേനയും സമന്വയിക്കാനുള്ള താല്പര്യമില്ലാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കാനും സെൽഫ് മാസ്റ്ററി ശരിയായി പരിശീലിക്കാനും ചില വിദ്യകളുണ്ട്. ഒന്ന്, ഐഡന്റിഫൈ യുവർ പർപ്പസ് ഇൻ ലൈഫ്. നിങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തുകയും ജീവിതോദ്ദേശ്യം മനസ്സിലാക്കുകയും ആഴത്തിലുള്ള തലത്തിൽ സ്വയം അറിയുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. പുലർകാലത്തെഴുന്നേറ്റ് വ്യക്തമായ ധാരണയോടെയും ശരിയായ ദിശാബോധത്തോടെയും നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ കണ്ടെത്തി അതിനെ പിന്തുടരുക. രണ്ട്, ബിഗിനേഴ്സ് മൈൻഡ്. അഹംഭാവം അഥവാ ഈഗോ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹത്തെ ഇല്ലാതാക്കുകയും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന അഭിവൃദ്ധിക്ക് തടസ്സമായിരിക്കുകയും ചെയ്യും. എല്ലാം അറിയാമെന്ന ചിന്ത ഉപേക്ഷിച്ച് ജീവിതകാലത്തുടനീളം ഒരു വിദ്യാർത്ഥിയായിരിക്കാം. മൂന്ന്, ആക്സെപ്റ്റ് യുവർ റെസിസ്റ്റൻസ്. ശുഭകരമായ മാറ്റത്തിനുണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ വഴിയിൽ സ്വയം ഒരു തടസ്സമാവാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. സ്വയം സ്വീകാര്യതയും അനുകമ്പയും പരിശീലിച്ചാൽ നമ്മെ തന്നെ വിലയിരുത്തുകയോ വിമർശിക്കുകയോ ചെയ്യാതെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. നാല്, ഫോക്കസ് ഓൺ ലോങ് ടേം ഗോൾസ് ആൻഡ് കൺസിസ്റ്റന്റ് എഫർട്ട്. ശാശ്വതമായ പരിവർത്തനം ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതല്ലെന്നും ഓരോ പുതിയ വൈദഗ്ധ്യത്തിനും നിങ്ങളുടെ മസ്തിഷ്കത്തിൽ പുതിയ പാറ്റേണുകൾ ഉണ്ടാക്കാനും ആവർത്തിച്ചുള്ള പരിശീലനത്തിലൂടെ ആ പാറ്റേണുകൾ സുദൃഢമാക്കാനും സാധിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വയം ബോധ്യപ്പെടുത്തുക. അഞ്ച്, എക്സ്പെക്റ്റ് ബാക്ക്സ്ലൈഡ്. ലക്ഷ്യത്തിൽ നിന്നും എത്ര തന്നെ പിറകോട്ട് പോയാലും അത് നിങ്ങളുടെ മാനുഷിക വീഴ്ചയായി കാണാനും നിർഭാഗ്യകരമോ ദുർബലമോ ആയ ഇത്തരം പെരുമാറ്റം പൂർണ്ണമായും അംഗീകരിക്കുകയും അത്തരം സ്വഭാവം മാറ്റാനും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ലക്ഷ്യം ഒരു കാരണവശാലും ഉപേക്ഷിക്കുക. ആറ്, ലിവ് ബൈ ദ പ്രിൻസിപ്പിൾ ഓഫ് മോഡറേഷൻ. ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായി കാണാവുന്ന ജോലി പോലുള്ള കാര്യങ്ങളിൽ അധിക സമയവും ഊർജവും നഷ്ടപ്പെടുത്താതെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും സന്തുലിതമാക്കുകയും വൈവിധ്യവൽക്കരിക്കുകയും ചെയ്യുക. അനാവശ്യമായ ആഘോഷങ്ങൾ ഒഴിവാക്കുകയും മിതമായി ജീവിക്കാൻ പഠിക്കുകയും ചെയ്യുക എന്നതാണ് സെൽഫ് മാസ്റ്ററിയുടെ അടിസ്ഥാനം. ഏഴ്, കൾട്ടിവേറ്റ് വിൽ പവർ ഫോർ കൺട്രോൾ ഇമോഷൻസ്. പ്രലോഭനം, ആസക്തി, വ്യതിചലനം, നീട്ടിവയ്ക്കൽ എന്നിവ ബലഹീനതകളല്ലെന്നും അവ സാർവത്രികമായ അനുഭവങ്ങളും മനുഷ്യാവസ്ഥയുടെ ഭാഗമാണെന്നും ഒക്കെ മനസ്സിലാക്കുക. നമ്മുടെ ഇച്ഛാശക്തി എന്ന ഇന്ധനത്തെ പരമാവധി വികാരങ്ങളുടെ നിയന്ത്രണത്തിന് ഉപയോഗിക്കുക. എട്ട്, എനർജി മാനേജ്മെന്റ്. നിങ്ങളുടെ ഊർജം പൂർണ്ണമായി നിലനിർത്തുന്ന രീതിയിൽ സ്വയം പരിപാലിക്കുക. പോഷകസമൃദ്ധമായ ഭക്ഷണം, ആവശ്യത്തിനുള്ള വെള്ളം, നിശ്ചിത സമയത്തെ ഉറക്കം, ദിവസേനയുള്ള വ്യായാമം, യോഗ, നെഗറ്റീവ് ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക എന്നീ കാര്യങ്ങൾ നിങ്ങളുടെ ഊർജം നിലനിർത്തുന്നതിന് സഹായകരമാണ്. ഒൻപത്, ടൈം മാനേജ്മെന്റ്. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നിങ്ങളുടെ സമയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൂടുതൽ അച്ചടക്കം പാലിക്കുകയും ചെയ്യുക. ചെറിയ കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിച്ചാൽ പിന്നീട് ജീവിതത്തിലെ അതികഠിനമായ ഏതൊരു കാര്യവും കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. Inspired by Altruistic Association of India, a non-profit, non-religious entity.